നമസ്കാരം. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ സിപിഎം നിലപാട് പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെ സാമ്രാജ്യത്വ ചട്ടുകമാക്കി അധിക്ഷേപിച്ചും പാലസ്തീനെ ഏകപക്ഷീയമായി പിന്തുണച്ചുമൊക്കെ സിപിഎം ഔദ്യോഗികമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇപ്പോൾ സിപിഎമ്മിന്റെ ഈ നിലപാടിനെതിരെ സിപിഎമ്മിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട അണികൾ അടക്കം വളരെയധികം രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. മുസ്ലിം ന്യൂനപക്ഷ പ്രീണനമാണ് സിപിഎം നടത്തുന്നതെന്നാണ് സിപിഎമ്മിലെ ഒരു വിഭാഗം തന്നെ തുറന്നടിക്കുന്നത്. 2000-ത്തോളം റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് അയച്ച ഹമാസ് ആണ് സിപിഎമ്മിന്റെ ഹീറോ. മുസ്ലിം രാജ്യങ്ങൾ പോലും ഭീകര സംഘടനയായി കാണുന്ന ഹമാസിനൊപ്പം കട്ടയ്ക്ക് നിന്നാൽ മാത്രമേ കേരളത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടമാവാതെ ഇരിക്കുകയുള്ളൂ എന്ന് സിപിഎമ്മിന് നന്നായി തന്നെ അറിയാം. വർഗീയത തുലയട്ടെ എന്നത് ആപ്തവാക്യമായി വിളിച്ചു പറഞ്ഞ പാർട്ടി ഇപ്പോൾ വർഗീയത പ്രത്യക്ഷമായി തന്നെ കൊണ്ടു നടക്കുന്നു. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യ എന്ന നമ്മുടെ സഹോദരിക്ക് വേണ്ടി ഇവരിൽ ആരാണ് ശബ്ദമുയർത്തിയിട്ടുള്ളത്? ശബ്ദമുയർത്താതെ പോലും ആരാണ് ഒരു ആദരാഞ്ജലിയെങ്കിലും നേർന്നിട്ടുള്ളത്? തീവ്രവാദികളെ സൂഖിപ്പിക്കാൻ വേണ്ടി എന്തു ചെറ്റത്തരവും ചെയ്തു കൂട്ടുന്ന ലെവലിലേക്കാണ് സിപിഎം അധപ്പതിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇസ്രായേലിൽ ജോലിക്ക് പോയ നമ്മുടെ സഹോദരിയുടെ മൃതദേഹത്തെ പോലും തിരിഞ്ഞു നോക്കാതിരിക്കാൻ, അപമാനിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നൈജീരിയയിലും സിറിയയിലും ശ്രീലങ്കയിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ സഖാക്കന്മാർക്ക് മിണ്ടാൻ പേടിയായിരുന്നു. അപ്പോഴൊക്കെയും കാലിനിടയിൽ കയ്യും തിരികി വെച്ച് ഉറക്കം നടിക്കുകയായിരുന്നു സിപിഎം എന്ന കേരളം എന്ന മൂലയ്ക്ക് മാത്രമായി അടിഞ്ഞുകൂടിയ ഈ പാർട്ടി. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ ഹർത്താൽ നടത്തിയ പാർട്ടി. സദ്ദാം ഹുസൈനും ബിൻലാദനും വേണ്ടി കവിതകൾ എഴുതി കണ്ണീരൊഴുക്കിയ പാർട്ടി. മദനിക്ക് വേണ്ടി പ്രമേയം പാസാക്കിയ ഇപ്പോഴും മദനി എന്ന തീവ്രവാദിക്ക് വേണ്ടി കരയുന്ന പാർട്ടി. അജ്മൽ ഖസമിനായി മയ്യത്ത് നിസ്കാരം വരെ നടത്തിയ പാർട്ടി. ആ പാർട്ടി ഇന്ന് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മുസ്ലിം പ്രീണനത്തിനായി ഏതു ചെറ്റത്തരവും ചെയ്യുന്ന ഈ പാർട്ടി ഇപ്പോൾ ബംഗാളിൽ നാമാവശേഷമായതുപോലെ അടുത്ത ഇലക്ഷനോടുകൂടി ഇവിടെ ഈ കേരളത്തിലും നാമാവശേഷമാകുമെന്നതിൽ തെല്ലും സംശയമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.